ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ ഒമേഗ സ്വാച്ച് MoonsWatch മിഷൻ ടു എർത്ത് വാച്ചിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പി ഓർഡർ ചെയ്തതിന്റെ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. പുള്ളിക്കാരന് ഒറിജിനൽ ബോക്സ് ഒന്നും വേണ്ട, പകരം ബ്രാൻഡ് നെയിം ബോക്സിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ട് അയച്ചാൽ മതി എന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളതും. ഇതാണ് നമ്മുടെ മിഷൻ ടു എർത്ത് MoonsWatch. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ IGP കളർ കോട്ടിങ്ങും അക്രിലിക് ഗ്ലാസും റെസിൻ കേസും വെൽക്രോ ബാൻഡും സെമി ജപ്പാൻ കോഡ്സ് ക്രോണോഗ്രാഫ് മെഷീനുമാണ് ഇതിൽ വരുന്നത്. എല്ലാ ക്രോണോഗ്രാഫും വർക്ക് ചെയ്യുന്ന മോഡലാണ്. ഈ വാച്ചിന്റെ ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ 3 വർക്കിംഗ് ക്രോണോഗ്രാഫ് കൊടുത്ത് ലുമിനസൻ നീഡിൽസും എലമെന്റ്സും കൊടുത്തു വരുന്ന ഡയൽ. ഈ ഡയലിന് മുകളിലായിട്ടൊരു ടാക്കിമീറ്റർ ബെസലും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ കളറിൽ ഡിസൈൻ ചെയ്തു വരുന്ന 42mm റെസിൻ കേസിലാണ് ഈ ഡയൽ. അതുപോലെ തന്നെ കേസിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ബ്രാൻഡിങ്ങും മോഡൽ ഡീറ്റെയിൽസ് എല്ലാം പ്രോപ്പറായി കൊടുത്തിരിക്കുന്ന ബ്ലൂ കളറിൽ ഡിസൈൻ ചെയ്തു വരുന്ന നല്ല ക്വാളിറ്റിയുള്ള വാച്ചാണ്. ഈ വാച്ച് പല കളർ കോമ്പിനേഷനിലും പല ക്വാളിറ്റിയിലും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിടിലൻ ക്വാളിറ്റി വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലെ ലിങ്കിലോ വഴി നമ്മളെ കോൺടാക്ട് ചെയ്യാം.